സേലം ഏരിയയിൽ ഉമാദേവി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 45 വയസ്സുകാരി താമസിച്ചിരുന്നു. അവർ 10 വർഷം മുന്നേ ഹസ്ബൻഡുമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് തനിയെ താമസിക്കുകയായിരുന്നു. അവരുടെ ലൈഫിലെ ഒരേ ഒരു ലക്ഷ്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ മകനായിട്ടുള്ള നവീൻ കുമാറിന് നല്ല ഒരു ജീവിതം ലഭിക്കണം. അപ്പോൾ തൻ്റെ മകന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു ഉമാദേവി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീ ജീവിച്ചിരുന്നത്. തൻ്റെ മകനെ വലിയ ആളാകണം എന്നുള്ള ഒരേ ഒരു ചിന്തയായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. ഒരു ഹോട്ടലിലായിരുന്നു അവർ ജോലി ചെയ്തിരുന്നത്. വളരെ കഷ്ടപ്പാടിലും ദാരിദ്ര്യത്തിലും ഒക്കെ ആയിരുന്നു അവരുടെ ജീവിതം ഉണ്ടായത്. അപ്പോൾ ഈ ഒരു നവീൻ കുമാറിന് 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മയുടെ കഷ്ടപ്പാടും കണ്ണീരൊന്നും കണ്ടില്ല, നടിക്കാനായില്ല, മൂപ്പര് പഠിപ്പൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജോലിക്ക് പോയി തുടങ്ങുകയാണ്. തൻ്റെ അമ്മ ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുത്ത് നേരെ തന്നെ നോക്കുമ്പോൾ എങ്ങനെയാണ് അമ്മയെ തിരിച്ച് സഹായിക്കാതിരിക്കുക എന്നുള്ളൊരു ചിന്ത ആ പയ്യൻ്റെ മനസ്സിലുണ്ടാവുകയാണ്. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയി 2021 ഡിസംബർ 13 അന്ന് ഈ ഒരു നവീൻ കുമാറിനെയും കൊണ്ട് അമ്മയായിട്ടുള്ള ഉമാദേവി സേലത്തുള്ള ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് എത്തിയിരിക്കുകയായിരുന്നു. ആളുടെ ശരീരം മുഴുവൻ എന്താ പറയുക പരിക്കേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന മകനുമായിട്ടായിരുന്നു ആ ഒരു സ്ത്രീ ഹോസ്പിറ്റലിലോട്ട് എത്തിയത്. ശരീരം മുഴുവൻ പരിക്ക്, കയ്യും കാലം കൊടിഞ്ഞിരിക്കുക, ഫുള്ള് ബ്ലഡിൽ കുളിച്ചിരിക്കുകയായിരുന്നു. ആ ഒരു കാഴ്ച കണ്ട ഡോക്ടർ ആദ്യം തന്നെ ഉമാദേവിയോട് ചോദിച്ചത് മകൻ എന്ത് പറ്റി എന്നുള്ള ഒരു ചോദ്യമായിരുന്നു. ഉമാദേവി കരഞ്ഞുകൊണ്ട് പറയുകയാണ് മകന് ബൈക്ക് ആക്സിഡന്റ് പറ്റിയതാണെന്നുള്ളത്. ഡോക്ടർമാർ എത്രയൊക്കെ ശ്രമിച്ചിട്ടും നവീൻ കുമാറിന്റെ കണ്ടീഷനിൽ ഒരു ഇംപ്രൂവ്മെന്റ് ഉണ്ടാകാൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സത്യത്തിൽ ഈ ഒരു നവീൻ കുമാറിന് ബൈക്ക് ആക്സിഡന്റ് തന്നെയായിരുന്നു പറ്റിയത്. എന്തായിരുന്നു നവീൻ കുമാറിന് പറ്റിയത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ദ ചാനൽ റസീൻ ദിസ് സൈഡ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഡോക്ടേഴ്സ് വീണ്ടും ഉമാദേവിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, സത്യത്തിൽ നിങ്ങളുടെ മകൻ എന്താണ് പറ്റിയത്? ബൈക്ക് ആക്സിഡൻ്റ് അല്ല എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാം എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഈ ഉമാദേവി പറഞ്ഞു, മകൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി ചാടിയതാണ്, അങ്ങനെ പറ്റിയതാണ്, എനിക്കൊരു ഭയം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ജസ്റ്റ് ബൈക്ക് ആക്സിഡൻ്റ് ആണ് എന്നുള്ള രീതിയിൽ ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നാലും ഡോക്ടേഴ്സിൻ്റെ സംശയം മാറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ ഹൈറ്റിൽ നിന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ ഒരു ഏരിയയിൽ കൂടുതലായിട്ട് പരിക്കുകളും മറ്റുമൊക്കെ പറ്റണം. എന്നാൽ ഈ ഒരു പയ്യൻ്റെ ദേഹം മുഴുവൻ പരിക്കുകളായിരുന്നു, കയ്യും കാലം കൊടിഞ്ഞിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇന്റേണൽ ഓർഗാൻസിന് ഒക്കെ പരിക്കുകൾ ഉണ്ടായിരുന്നു. വളരെ വേർസ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലായിരുന്നു ആ ഒരു പയ്യൻ ഉണ്ടായത്. ഡോക്ടേഴ്സ് എക്സാമിൻ ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ഈ ഒരു പയ്യനെ ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പരിക്കുകളും മറ്റൊക്കെ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ ഡോക്ടേഴ്സ് നേരെ പോലീസിനെ ഇൻഫോം ചെയ്യാണ്, ഇതേപോലെ തന്നെ ഒരു പയ്യനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ദേഹം മുഴുവൻ പരിക്കുകളുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് സംശയമുണ്ട് എന്നുള്ള രീതിയിൽ പോലീസുകാരോട് പറയുകയും പോലീസുകാർ നേരെ ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ട് അവരുടെ എൻക്വയറി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ആ ഒരു സമയത്തും ഈ ഒരു പയ്യൻ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് പോരാടുകയായിരുന്നു. ഉമാദേവിയോട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഉമാദേവി പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുകയാണ് ഉണ്ടായത്. ആത്മഹത്യാശ്രമമായിരുന്നെന്നും ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ കയറി ചാടിയപ്പോഴാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറ്റിയതെന്നും അവർ പറയുകയുണ്ടായി. പിന്നെ ഈ ഒരു മകന് വേണ്ടിയിട്ട് മാത്രമാണ് താൻ ജീവിക്കുന്നതെന്നും, അതേപോലെ തന്നെ ഹസ്ബൻഡിനെ ഉപേക്ഷിച്ചു വന്നിട്ടും ഈ ഒരു പയ്യന് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിച്ച തനിക്കിത് താങ്ങാവുന്നതിലപ്പുറമാണ് തുടങ്ങിയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ആ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും ചികിത്സ ഫലിക്കാതെ ഈ ഒരു പയ്യൻ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. നവീൻ കുമാർ മരിച്ച വാർത്ത അറിഞ്ഞ് ഈ ഒരു ഉമാദേവി ഹോസ്പിറ്റലിൽ അല്ലമുറയിട്ട് കരയാനായിട്ട് തുടങ്ങി. ആ ഒരു സമയത്ത് പോലീസുകാരോട് ഡോക്ടേഴ്സ് തറപ്പിച്ച് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതൊരിക്കലും ഒരു ആത്മഹത്യയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, ഈ ഒരു പയ്യൻ്റെ ബോഡിയിൽ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആളുകൾ വന്നിട്ട് ഈ പയ്യനെ തല്ലിച്ചതച്ചതിൻ്റെ എല്ലാ എവിഡൻസും ഉണ്ട്, ഇതെന്തായാലും ഒരു മർഡർ കേസ് ആണെന്നുള്ള രീതിയിൽ പോലീസുകാരോട് പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ പോലീസുകാർ വീണ്ടും ഉപാദേവിയെ നല്ല രീതിയിൽ ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ അവർ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി നല്ല വൃത്തിക്ക് ചോദ്യം ചെയ്തു. അവസാനം സത്യം പറയാതെ അവർക്ക് നിവൃത്തി ഉണ്ടായിരുന്നില്ല. ഇവർ പറഞ്ഞ ഒരു കഥ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറേ കാലം മുൻപ് ഈ ഒരു നവീൻ കുമാറിൻ്റെ സ്വഭാവത്തിൽ പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരുന്നു അത് അവർക്ക്. നവീൻ അങ്ങനെ 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ജോലിക്കൊക്കെ പോയി തുടങ്ങിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. ഒരു ദിവസം ഉമാദേവി കടയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് നവീൻ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുകയായിരുന്നു. ഉമാദേവിയുടെ സാരിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മേക്കപ്പൊക്കെ ഇട്ട് കണ്ണാടിയുടെ മുന്നിൽ ഇങ്ങനെ തൻ്റെ സ്വന്തം ഭംഗി നോക്കി ആസ്വദിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു ഈ ഒരു അമ്മ കണ്ടത്. അമ്മ കണ്ട കാഴ്ചയിൽ ആകെ കൂടെ അന്താളിച്ച് പോയി ഒരു പയ്യനെ നല്ല രീതിയിൽ ആക്രമിക്കുകയായിരുന്നു. അതായത് അടിച്ചു, അതേപോലെ തന്നെ ചീത്ത പറഞ്ഞു, ഉപദേശിച്ചു. അതായത് നീ എന്താണ് ഈ കാണിക്കുന്നത്, ഇങ്ങനെയുള്ള ഇതൊന്നും ചെയ്യാൻ പാടില്ല, അതായത് നീ ഒരു ആണാണ്, ആണായിട്ട് ജീവിക്കണം, നീ ഒരിക്കലും പെണ്ണിനെ പോലൊന്നും ആവരുത്, നാട്ടുകാർ അറിഞ്ഞാൽ എന്താ ചെയ്യുക, നമ്മളുടെ മാനം പോകുന്നത് ജീവിക്കാൻ പറ്റില്ല, അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു പയ്യനോട് പറയുകയും അതുപോലെ തന്നെ ഈ ഒരു പയ്യനെ അടിക്കുകയും ചെയ്തു. അപ്പോൾ കുറച്ച് കാലം വീണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി. എന്നാലും ആ നവീൻ്റെ മനസ്സിൽ ഒരു ചിന്ത ഉണ്ടാവുകയാണ്, അതായത് എൻ്റെ മനസ്സ് അങ്ങനെയാണ്, ഒരു സ്ത്രീയെ പോലെയാണ്, അപ്പോൾ ഞാൻ അങ്ങനെയാണ് ജീവിക്കേണ്ടത്. എന്നാൽ ഈ ഒരു വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിനൊരിക്കലും സാധ്യമാവുകയില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ആ ഒരു പയ്യനുണ്ടാവുകയാണ്.
അപ്പോൾ ആളൊരു തീരുമാനം എടുത്തു, എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ജീവിക്കണം. അങ്ങനെ ആ ഒരു പയ്യൻ നാട് വിടാനായിട്ട് തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ എനിക്ക് ആരോടും പറയാതെ ഈ ഒരു പയ്യൻ ബാംഗ്ലൂരോട്ട് ഓടിപ്പോവുകയായിരുന്നു. ഉമാദേവിക്ക് ഉറപ്പായിരുന്നു മകൻ തിരിച്ചു വരുമെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രത്തോളം സ്നേഹിച്ചിട്ടായിരുന്നു തൻ്റെ സ്വന്തം മകനെ അവർ വളർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയുടെ സ്നേഹവും വാത്സല്യവും ഒക്കെ തിരിച്ചറിയുന്ന ആ ഒരു സമയത്ത് ആൾ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉമാദേവിക്ക് ഉണ്ടായിരുന്നു. പ്രതീക്ഷിച്ച പോലെ തന്നെ മകൻ മടങ്ങിയെത്തുകയാണ് ഉണ്ടായത്. എന്നാൽ മകനിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. നവീൻ വന്നപ്പോൾ ആളുടെ ബോഡിയിലൊന്നും ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിലും ആൾ സ്ത്രീകളുടെ ഡ്രസ്സായിരുന്നു ധരിച്ചിരുന്നത്, അതേപോലെ തന്നെ മേക്കപ്സും മറ്റൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉള്ള ഒരു ഒരു രീതിയിൽ തൻ്റെ വീട്ടിലോട്ട് മകം വരുന്നത് കണ്ടപ്പോൾ ഈ ഒരു അമ്മ ആകപ്പാടെ ഷോക്ക്ഡായി. തൻ്റെ മകം വന്നതിൻ്റെ, അതായത് മാസങ്ങളായിട്ട് കാണാത്ത ഒരു കോണ്ടാക്റ്റ് ഇല്ലാത്ത മകം വന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നില്ല അവർക്ക് ഉണ്ടായിരുന്നത്. ബാക്കി ചുറ്റുള്ള ആളുകൾ ഈ ഒരു നവീനെ നോക്കി കളിയാക്കുന്നതും ചിരിക്കുന്നതും ഇവരെ നോക്കുന്നതും ആ ഒരു കാഴ്ചകളൊക്കെ ആയിരുന്നു അവർ കൂടുതലായിട്ട് കണ്ടത്. വളരെ വലിയ രീതിയിലുള്ളൊരു നാണക്കേടായിട്ട് അവർക്കത് തോന്നുകയാണ്. ഉമാദേവി നവീനെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ട് ചോദിക്കുകയാണ് നീ എന്താണ് ഈ കാണിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നവീൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെയൊക്കെ നടക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു നാട് വിട്ടു പോയത്. ഈ ഒരു വീട്ടിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ നടക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ള കാര്യം അറിയായിരുന്നു. അതുകൊണ്ട് ബാംഗ്ലൂരോട്ട് പോവുകയും അവിടെയുള്ള ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒപ്പം താമസിക്കുകയും ചെയ്തു. ഞാനും അവരെ പോലെ ഒരാളാണ് എന്നുള്ളൊരു തരത്തിൽ അമ്മയോട് പറയുകയാണ്. അപ്പോൾ ഈ ഒരു അമ്മ പറഞ്ഞൊരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഒരു പുരുഷനാണ്, പുരുഷനായിട്ട് ജീവിച്ചാൽ മതി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു തരത്തിലൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ആകപ്പാടെ തർക്കമാവുകയാണ്. അവസാനം ഗത്യന്തരമില്ലാതെ ഈ ഒരു ടോർച്ചറൊന്നും സഹിക്കാൻ വയ്യാതെ നവീൻ വീണ്ടും ബാംഗ്ലൂരോട്ട് വണ്ടി കയറുകയാണ് ഉണ്ടായത്. ആ സമയത്ത് ഉമാദേവി നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലയിൻറ്റ് കൊടുക്കുകയായിരുന്നു പയ്യനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പോലീസുകാരങ്ങനെ ട്രാക്ക് ചെയ്തു. അവസാനം ബാംഗ്ലൂരിൽ നിന്ന് നവീനെ പൊക്കുകയും അതേപോലെ തന്നെ ഇവിടെ കോർട്ടിൽ കൊണ്ട് ഹാജരാക്കുകയും ചെയ്തു. അപ്പോഴാണ് വേറൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും വരുന്നത്. നവീൻ അപ്പോഴത്തേനും മേജറായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഉമാദേവിക്ക് ആളുടെ കാര്യത്തിൽ കൂടുതലായിട്ട് ഇടപെടാനുള്ള യാതൊരു അധികാര അവകാശമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നവീൻ എങ്ങനെയാണോ താല്പര്യപ്പെടുന്നത് അതേപോലെ മൂപ്പര് ജീവിച്ചോട്ടെ എന്നുള്ള രീതിയിൽ കോട്ട് പറയുകയാണ്. അപ്പോൾ ഉമാദേവിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അടിച്ചേൽപ്പിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനുമായി, മകനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയായി, അവർ വേറൊരു മൂഡിലോട്ടായി, ആകപ്പാടെ ഭ്രാന്താവുന്നൊരു സിറ്റുവേഷനിലോട്ട് ഈ ഒരു ഉമാദേവി പോവുകയാണ്. എങ്ങനെയെങ്കിലും തൻ്റെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടണം, അതായത് ആളുകളുടെ മുന്നിൽ എനിക്ക് നിവർന്ന് നിൽക്കണം, അത്തരത്തിലുള്ള ചിന്തകളായിരുന്നു അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് നേരെ നവീൻ തിരിച്ച് ബാംഗ്ലൂരോട്ട് തന്നെ പോവുകയാണ്. ആളുടെ പഴയ ലൈഫ് സ്റ്റൈലിലോട്ട് തന്നെ പോയി. എന്നാൽ അമ്മയോടുള്ളൊരു സ്നേഹം ആൾക്ക് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ദീപാവലി സമയമൊക്കെ ആകുമ്പോഴത്തേനും അമ്മയെ കാണാൻ പോകാം എന്നുള്ളൊരു തീരുമാനമെടുത്തു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ അമ്മക്ക് തന്നോട് സ്നേഹമുണ്ട് എന്നുള്ളത് നവീൻ അറിയായിരുന്നു. അപ്പോൾ അമ്മ ക്ഷമിക്കും, അതേപോലെ തന്നെ എന്നെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു ചിന്ത ഈ ഒരു നവീനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദീപാവലി സമയമായപ്പോഴേതിനും അമ്മയെ കാണുന്നതിന് വേണ്ടിയിട്ടും അമ്മയോടൊപ്പം ദീപാവലി സ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നവീൻ തിരിച്ച് നാട്ടിലോട്ട് വരികയാണ്. ദീപാവലിക്ക് സെലിബ്രേറ്റ് ചെയ്തു ഉമാദേവി ആകപ്പാടെ കൺസേൺ ആയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൈബേഴ്സ് ഒന്നും തന്നോടിപ്പോൾ സംസാരിക്കുന്നില്ല, റിലേറ്റീവ്സ് ഒന്നും തന്നോടിപ്പോൾ സംസാരിക്കുന്നില്ല, ആകപ്പാടെ ഒറ്റപ്പെട്ട ഒരവസ്ഥയായി. ഈ ഒരു മകനൊരു ശാപമാണ് എന്നുള്ള രീതിയിൽ വരെ അവർ ചിന്തിച്ചു തുടങ്ങി. ഈ മകന് വേണ്ടിയിട്ടായിരുന്നു അവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആളൊരു ട്രാൻസ്ജെൻഡർ ആണെന്ന് അറിഞ്ഞ പിന്നെ മകനൊരു ശാപമാണെന്നും ഈ ഒരു മകൻ കാരനാണ് തൻ്റെ ജീവിതം ഇങ്ങനെ ആയതെന്നൊക്കെ അവർ ചിന്തിച്ചു തുടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആകപ്പാടെ മകനിൽ സ്നേഹമുണ്ടെന്നുണ്ടെങ്കിലും ഒരു വെറുപ്പ് കൂടി അവരുടെ ഉള്ളിൽ ഉണ്ടാവുകയാണ്. ദീപാവലി സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ഇവർ വർക്ക് ചെയ്യുന്ന ഹോട്ടലിലോട്ട് ഇവർ പോയിട്ട് ഹോട്ടലിൻ്റെ ഓണറായിട്ടുള്ള വെങ്കടേശനോട് തൻ്റെ വിഷമങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ വെങ്കടേശൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ കൈയും കാലും തല്ലി ഒടിച്ചിട്ട് നമുക്ക് വീട്ടിലിടാം, അതിനുശേഷം അവൻ ആണാവോ പെണ്ണാവോക്കുള്ളൂ, എന്തായാലും വീട്ടിലിടാം, അതാകുമ്പോൾ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കൈയും കാലം തല്ലി ഒടിച്ചാൽ മതി, വേറെ വിഷയമൊന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലൊരു ഉപദേശം ഈ ഒരു ഉമാദേവിക്ക് അയാൾ കൊടുക്കുകയാണ് ഉണ്ടായത്. വളരെ ക്രൂവലായിട്ടുള്ളൊരു ഉപദേശം തന്നെ ആയിപ്പോയി. എന്നാലും ഉമാദേവി എന്താ പറയുക, ആ ഒരു ഉപദേശം ശിരസാവഹിച്ചുകൊണ്ട് മകൻ്റെ കൈയും കാലും തല്ലി ഒടിക്കാനുള്ള ഒരു പ്ലാനും മറ്റും ഇടുന്നൊരു സിറ്റുവേഷനിലോട്ടാണ് കാര്യങ്ങൾ എത്തിയത്. തൻ്റെ മാനം രക്ഷിക്കാൻ മകൻ്റെ കൈയും കാലം തല്ലിയൊടിച്ച് വീട്ടിലിടന്ന് അവർക്ക് തോന്നുകയാണ്. അങ്ങനെ ഇരിക്കെ December 13 ഉമാദേവിയുടെ കുറച്ച് റിലേറ്റീവ്സ് അവരുടെ വീട്ടിലോട്ട് ഇരച്ച് കയറുകയാണ് ഉണ്ടായത്. ആ സമയത്ത് നവീൻ അവിടെ ഉണ്ടായിരുന്നു. നവീൻ അവർ കണ്ടമാൻ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങി, കയ്യിൽ കിട്ടുന്നതൊക്കെ എടുത്തടിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് ഈ ഒരു നവീൻ്റെ കൈയും കാലും കൊടിയുന്നതും അതേപോലെ തന്നെ ശരീരം മുഴുവൻ ബ്ലഡിൽ ഒളിക്കുന്നതും. ആ ഒരു സിറ്റുവേഷനിലാണ് ഉമാദേവി ഈ നവീനെ എടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് പോയത്. എന്നാൽ ഒരിക്കലും ഉമാദേവി നവീൻ മരിക്കുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് നവീനോട് അത്രത്തോളം സ്നേഹമായിരുന്നു. തൻ്റെ ഹസ്ബൻഡിനെ പിരിഞ്ഞു വന്നിട്ടും ഈ ഒരു മകന് വേണ്ടിയിട്ടായിരുന്നു അവർ തൻ്റെ ജീവിതം മുഴുവൻ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ആകെക്കൂടെ അവർ തകർന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായത്. സ്വന്തം മകനിലുള്ള ചേഞ്ചസ് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ പോലീസുകാർ ഇവരുടെ റിലേറ്റീവ്സിനെയും അതുപോലെ തന്നെ ഈ ഹോട്ടൽ ഓണറായിട്ടുള്ള വെങ്കടേശനെയൊക്കെ കസ്റ്റഡിയിൽ എടുക്കുകയാണ്.
സ്വന്തം മകനിലുണ്ടാവുന്ന ചേഞ്ചസ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഉമാദേവിയെ കൊണ്ട് സാധിച്ചില്ല. അത് തന്നെയായിരുന്നു അവരുടെ ഏറ്റവും വലിയൊരു പരാജയവും. അതിനുശേഷം ഇവരുടെ റിലേറ്റീവ്സ് ഉണ്ടല്ലോ, ഈ ഒരു പയ്യനെ തല്ലിച്ചതച്ച ആളുകൾ, അവരെല്ലാവരെയും പോലീസുകാർ കസ്റ്റഡിയിലെടുത്തു. അതേപോലെ തന്നെ ഈ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്ത ഹോട്ടൽ ഓണർ ആയിട്ടുള്ള വെങ്കടേശനെയും പോലീസുകാർ കസ്റ്റഡിയിലെടുക്കുകയാണ്. ഈ കേസിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ കേസ് ഇപ്പോഴും കോർട്ടിലാണുള്ളത്. ഇതും ഒരു തരത്തിലൊരു ദുരഭിമാന കൊല തന്നെയാണ് അല്ലേ? അതായത് പലതരത്തിലുള്ള ദുരഭിമാന കൊലകളും നമ്മൾ കേൾക്കാറുണ്ട്. അതായത് വേറൊരു ജാതിയിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ച് കഴിഞ്ഞ് വെട്ടിക്കൊല്ല, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാറുണ്ട്. ഇതും അത്തരത്തിലുള്ളൊരു ദുരഭിമാന കൊല തന്നെയല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. തൻ്റെ സ്വന്തം അമ്മയുമായിട്ട് ദീപാവലി സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു നവീൻ വന്നത്. എന്നാൽ അമ്മ ചെയ്തൊരു കാര്യം എന്താ നോക്കിയേ, സ്വന്തം മകനെ അങ്ങ് ഇല്ലാതാക്കി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് താഴെ രേഖപ്പെടുത്തുക. ആൻഡ് ഇറ്റ്സ് മീ റസീൻ സൈനിങ് ഓഫ്. പീസ്, സ്റ്റേ പീസ്ഫുൾ ഗൈസ്, സ്റ്റേ സേഫ്.